ഈശാവാസ്യ ഉപനിഷത്തിലെ പ്രഥമ മന്ത്രമാണ് നമ്മൾ പറഞ്ഞു വന്നിരുന്നത്. പ്രഥമ മന്ത്രത്തിൽ ഈശാവാസ്യമാണ് ഇത് മുഴുവൻ. ഇത് മുഴുവൻ ഈശ്വരനാൽ ആച്ഛാദിതമാക്കണം. ഈശ്വര ചിന്ത കൊണ്ട് ഭാരതീയ ചിന്തയുടെ സമുജ്വലമായ ഒരു കാഴ്ചപ്പാട് എല്ലാ ദാർശനിക സവിശേഷതകളിലും തൊട്ടുരുമ്മി നിൽക്കുന്നത് യജ്ഞസങ്കല്പത്തിലാണ്. യജ്ഞപുരുഷനെ ഭാരതം കണ്ടത് സഹസ്ര ശീർഷങ്ങളും സഹസ്രാക്ഷങ്ങളും സഹസ്രബാഹുക്കളുമുള്ള വിരാട് രൂപത്തിലാണ്. അത്രയും വിപുലമായ ആ ഈശ്വര സങ്കല്പം കൊണ്ട് സമസ്തവും മൂടുക. അതുകൊണ്ട് മനസ്സു വിക്ഷിപ്തമായാൽ പോലും പുറത്തു പോകാൻ അനുവദിക്കാതിരിക്കുക. ഭഗവാനിൽ തന്നെ ഇരിക്കുക. താഴെയും മുകളിലും എല്ലാം ഭഗവാൻ മാത്രം. എപ്പോൾ വരെ, ഏത് സമയം വരെ ബുദ്ധി ശുദ്ധമാവാതിരിക്കുന്നു, അതായത് കർമ്മ ആക്ഷേപം ശിഥിലമാവാതിരിക്കുന്നു എങ്കിലെങ്ങനെയാണ് വീണ്ടും പുറകോട്ട് പോവുക? ഈ ഭാഗമാണ് നാം പറഞ്ഞു വന്നത്. തത്ര ഏക അവയവം ധ്യായേത് അവ്യുച്ഛിന്ദേന ചേതസ. ഒരേ ഒരു അവയവത്തെ ധ്യാനിക്കുക, ഭഗവാന്റെ ചരണം അല്ലെങ്കിൽ ഭഗവത് മുഖം. ഒന്നിൻ്റെ ധ്യാനം എന്നാൽ ഏകാഗ്രത എന്നർത്ഥം. എന്തുകൊണ്ടെന്നാൽ അവയവങ്ങൾ അനന്തമാണ്. അതുകൊണ്ട് പൂർവാചാര്യന്മാർ ബാലമുകുന്ദനെ പൂർണ്ണമായി സ്മരിച്ചാൽ ഒരവയവമെന്ന് തന്നെ മാനിക്കുന്നുണ്ട്. അവിടെ ഏകൈകശോ അംഗാനി ധ്യാനുഭാവയേത് എന്നതിൻ്റെ താൽപ്പര്യം കേവലം പാദാദികൾ മാത്രമല്ല. എന്തുകൊണ്ടെന്നാൽ വിരാട് രൂപത്തിൻ്റെ തന്നെ വർണ്ണനം അവിടെയുണ്ട്. അതുകൊണ്ട് പ്രളയജലരൂപി ഒരംഗത്തിൻ്റെ സ്മരണം ചെയ്യുക. വീണ്ടും വടവൃക്ഷരൂപി രണ്ടാമത്തെ അംഗം. വീണ്ടും വടപത്ര രൂപി മൂന്നാമത്തെ അംഗം. ഏറ്റവും ആദ്യം പ്രളയജലരൂപി പ്രഥമാംഗം, വടവൃക്ഷരൂപി ദ്വിതീയാംഗം, വടപത്രരൂപി തൃതീയാംഗം, പിന്നെ ദിവ്യവിഗ്രഹരൂപി ശ്രീകൃഷ്ണ ദിവ്യവിഗ്രഹരൂപി ചതുർത്ഥാംഗം. ജഗത്തിനെ ആകെ, ഓംകാരത്തെ ആകെ, പ്രണവത്തെ ആകെ വൈഷ്ണവീ ചിന്തയുടെ, വൈഷ്ണവ സങ്കല്പത്തിൻ്റെ, വൈഷ്ണവമായ ഉപാസനയുടെ ജാഗ്രത് സ്വപ്ന സുഷുപ്തികളെ കടന്ന് തുരീയമായിരിക്കുന്ന അറിവിൽ അതിതരളിതവും അത്യന്തം വിസ്തൃതവുമായ സ്ഥൂലമായ ജലം, അതിൽ സ്വപ്നങ്ങൾ ഉളവാക്കുന്ന വടവൃക്ഷം, ഉപരിതലത്തിൽ അതീവ സ്വച്ഛന്തവും ഇളകാത്തതുമായ വടപത്രം, ശുദ്ധബോധാത്മകമായ
വൈഷ്ണവ തേജസ്സതി. ഈയൊരു ഉപാസനാരീതി ഈ നാലംഗങ്ങളെയും ചേർത്തു വച്ച് ഏകാംഗമായ ധ്യാനം. ധ്യാനം ഉള്ളിലേക്കാകുന്നില്ലെങ്കിൽ മിഥ്യാചാരത്വം വരികയും ധ്യാനം തന്നെ ഓജസ്സിനെ ക്ഷയിപ്പിക്കുകയും ചെയ്യും. അത് നാം നേരത്തെ കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് ഈ പക്ഷത്തിൽ ഏകാവയവം ധ്യാനിക്കണമെന്നതിൽ ഒരു മുഖ്യാർത്ഥമുണ്ട്. ഏക എന്ന ശബ്ദത്തിൻ്റെ മുഖ്യാർത്ഥവും മാനിക്കണം. പ്രളയസാഗരം, വടവൃക്ഷം, പത്രപുടം ഏവം ബാലമുകുന്ദനിൽ മുഖ്യാവയവം, അത് ഏത് എന്ന് പറയാതെ എല്ലാം ചേർത്ത് ആ ഏകാവയവത്തിൽ എപ്പോൾ വരെ മനസ്സ് ഏകാഗ്രമല്ല അപ്പോൾ വരെ പ്രളയാദി ചിന്തനം ചെയ്യണം. അപ്പോൾ ഇതിനുശേഷം സുഖദേവൻ എന്തു പറയുന്നുവെന്ന് നോക്കാം. മനോ നിർവിഷയം കൃത്വ തതക്കിഞ്ചന നസ്മരേത്. ഓരോ ഭാരതീയ ശാസ്ത്രഗ്രന്ഥത്തിന് ആ ഗോത്ര സംസ്കൃതിയുടെ ആ പരമ്പരയുടെ സ്വച്ഛന്ദമായ ഒരു ക്രിയായോഗ പദ്ധതിയുണ്ട്. സാഹിത്യ കൗശലം കൊണ്ടും വാസനാബലം കൊണ്ടും നിസാരതയോടുകൂടി ഭാരതീയ പൗരാണികതയെ സമീപിച്ചവർക്ക് പാരമ്പര്യ സംവേദ്യങ്ങളായ അനുഷ്ഠാന പദ്ധതികൾ ലഭിക്കാതിരിക്കുകയോ അതിൻ്റെ ആനന്ദമനുഭവിക്കാൻ കഴിയാതിരിക്കുകയോ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് പൂർവന്മാരായ ആചാര്യന്മാരുടെ തെറ്റല്ല, അതിനെ സമീപിച്ചവരുടെ പാരമ്പര്യമില്ലായ്മയും അന്തസ്സില്ലായ്മയും അഹങ്കാരവും മാത്രമാണ് കാരണം. ശാസ്ത്രഗ്രന്ഥങ്ങളെ സമീപിക്കുമ്പോൾ ബാഹ്യാഭ്യന്തര ശുചിയോടുകൂടി സമീപിക്കണമെന്നും അതിൻ്റെ ഉള്ളര രഹസ്യങ്ങളെ പാരമ്പര്യ സംവിത്തുകളായ ആചാര്യന്മാർ കണ്ടെത്തിയ തലത്തിൽ തങ്ങളുടെ മനോമുകുരത്തിലേക്ക് ലളിത കോമളമായി കടന്നു വരണമെന്നും അത് അത്യന്തം ശ്രദ്ധേയമായി മനസ്സിലാവണമെന്നും നമുക്കുണ്ടാവണം. ഇവിടെയാണ് എന്താണ് സുഖദേവൻ പറഞ്ഞത്? മനോ നിർവിഷയം കൃത്വ, മനസ്സിനെ സർവധ എല്ലാ തരത്തിലും നിർവിഷയമാക്കിയിട്ട് തഥ കിഞ്ചന ന സ്മരേത്. മനസ്സിനെ നിർവിഷയമാക്കുക എന്നത് തന്നെ ഭാരിച്ച യോഗമാണ്. അത് കഴിഞ്ഞ് ഒന്നും ചിന്തിക്കാതിരിക്കുക. അപ്പോൾ ശൂന്യത കൈവരില്ലേ? ഇല്ല. പദം തത് പരമം വിഷ്ണോർ മനോ എത്ര പ്രസീദതി. പദം തത് പരമം വിഷ്ണോർ മനോ എത്ര പ്രസീദതി. അത് വിഷ്ണു പദമാണ്, ശൂന്യമല്ല, അധിഷ്ഠാന മാത്രമാണ്. മനസ്സിൽ പ്രസാദം മാത്രമാണ്. പ്രസാദത്തിൽ സകല ദുഃഖങ്ങളും പോകുന്നു. പ്രസാദേ സർവദുഃഖാനാം ഹാനി. പ്രസന്ന ചേതസ്സിൽ ബുദ്ധി ഉറയ്ക്കുകയും ചെയ്യുന്നു. ആചാര്യ മധുസൂദന സരസ്വതി പറയുന്നത് ഇപ്രകാരമാണ്: അഖണ്ഡാകാര ബ്രഹ്മവിഷയത്തിലിരിക്കുന്നത് തന്നെ മനസ്സിൻ്റെ സ്വഭാവമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. വിഷയസ്ഫുരണത്തിലത്
സഖണ്ഡമാകുന്നു. സഖണ്ഡമായ വിഷയസ്ഫുരണത്തിൽ നിൽക്കുന്ന മനസ്സിനെ അഖണ്ഡാകാര ബ്രഹ്മവൃത്തിയിലേക്ക് എത്തിക്കുക. ശനൈ ശനൈ രൂപരമേ ബുദ്ധ്യാ ധൃതിഗൃഹീതയ ആത്മസംസ്തം മനക്കൃത്വ ന കിഞ്ചിദഭിചിന്തയേത്. ഭഗവത്ഗീതയിൽ ആചാര്യൻ പറയുന്നത്, ഭഗവാൻ പറയുന്നത് ഇപ്രകാരമാണ്, ശനൈ ശനൈ രൂപരമേ ബുദ്ധ്യാ ധൃതിഗൃഹീതയ ആത്മസംസ്തം മനക്കൃത്വ ന കിഞ്ചിദഭിചിന്തയേത്. ധൈര്യം കൊണ്ട് ബുദ്ധിയെ ആദ്യ യാഥാർത്ഥ്യത്തെ ചിന്തിക്കുന്നതിന് കരുത്തു നേടുക. മൂലമായ ആദ്യമായ സത്യത്തെ ചിന്തിക്കാൻ കരുത്തുണ്ടാക്കുക. അതുകൊണ്ട് വീണ്ടും മനസ്സിനെ ആത്മസംസ്ഥമാക്കുക. വേറെ ഒന്നും വിചാരിക്കരുത്. ആത്മസംസ്ഥം എന്നാൽ ആത്മാവിൽ തന്നെ സ്ഥിതി എന്ന് പറഞ്ഞാൽ പോരാ, സമ്യക് സ്ഥിതി. ഒരിടത്ത് സമ്യക്കായി സ്ഥിതി ചെയ്യുന്നതും അസമ്യക്കായി സ്ഥിതി ചെയ്യുന്നതും വ്യത്യാസമുണ്ട്. സങ്കല്പങ്ങളും വികൽപ്പങ്ങളും കളിയാടുന്ന മനസ്സുകൾ സമ്യക് സ്ഥിതിയിലിരിക്കില്ല. അവനവൻ്റെ എന്ന ഇന്ദ്രിയ പരിപ്രേക്ഷ്യത്തിലെ മനസ്സങ്കൽപ്പത്തിലെ ബുദ്ധിയുടെ ലാളനയിലെ ലോകങ്ങൾ സജീവമായി ഉണർന്നു നിൽക്കുന്ന ഒരുവനെ സംബന്ധിച്ചിടത്തോളം അതേപോലെ ഇന്ദ്രിയങ്ങളിൽ ബുദ്ധിയിൽ വ്യാപരിക്കുന്ന മറ്റൊരുവനുമായി ഇടപെടുമ്പോൾ ആ ഇടപാടുകളിലെല്ലാം തനിക്ക് തൻ്റേതെന്നും അവന് അവൻ്റെതെന്നും തീരുമാനിക്കുന്ന സ്വപ്നങ്ങളും ജാഗ്രത് അനുഭവങ്ങളും സ്വപ്നം നിർണയിക്കുന്ന ജാഗ്രത അനുഭവങ്ങളും നിത്യനിരന്തരമായി നിലകൊള്ളുമ്പോൾ സ്ഥിതി സമ്യക്കാവില്ല. എന്നുവരെ ഭാര്യ ഭർത്താവ് രണ്ട് സ്വപ്നങ്ങളിൽ കുടുംബജീവിതവും സാമൂഹിക ജീവിതവും പഠനങ്ങളും വ്യക്തിയെ മെല്ലെ മെല്ലെ തൻ്റെ വേലി പൊളിച്ച് കളഞ്ഞ് തൻ്റെ വാതായനങ്ങൾ തുറന്നിട്ട് ലോകത്തുള്ള സമസ്ത സ്വപ്നങ്ങളും വന്ന് വിളയാടിയാലും ഇളക്കമില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് മനസ്സിനെ എത്തിക്കുമ്പോഴാണ് സമ്യക് സ്ഥിതി ഉണ്ടാകുന്നത്. എവിടെയെല്ലാം വേലികളുണ്ട് അതാണ് ലോകത്ത് അംഗീകാരമുള്ളത്. ഓരോ സാങ്കൽപ്പികമായ അറിവിൻ്റെയും ലോകം വേലി നിർമ്മിക്കുകയാണ്. ഈ വേലിക്കെട്ടുകളെല്ലാം നിലനിർത്തി ലോകശാന്തി, ഈ വേലിക്കെട്ടുകളെല്ലാം നിലനിർത്തിക്കൊണ്ട് അഹിംസ, അസ്തേയം തുടങ്ങിയ ഉത്തമ ഗുണങ്ങളെ നിലനിർത്തുവാൻ നിയമങ്ങളും പ്രകടനങ്ങളും ചർച്ചകളും ചിന്തകളുമാണ് നടക്കുന്നത്. മൗലികമായി ഒരുവൻ അവനെ ഇതരന്മാരിൽ നിന്ന്, ഇതര ജീവജാലങ്ങളിൽ നിന്ന്, ഇതര ദേശങ്ങളിൽ നിന്ന്, ഇതര കാലങ്ങളിൽ നിന്ന് വേറിട്ട് മനസ്സിലാക്കുന്നുവെങ്കിൽ സമ്യക്കായി ശരീരത്തിൻ്റെ സ്ഥിതിയാണിതെന്നും അജ്ഞാനത്തിൻ്റെ സ്ഥിതിയാണിതെന്നും മനസ്സിലാക്കി അതിനെ ശ്രദ്ധാപൂർവം ജീവിത വ്യാപാരത്തിൽ പെടുത്തി
വീണ്ടും വീണ്ടും ചിന്ത ചെയ്തു വരുമ്പോഴാണ് അറിയുന്നത് ഇത് കേവലം അജ്ഞാനം മാത്രമാണ്. ഈ അജ്ഞാനത്തെ ഉച്ചാടനം ചെയ്ത് തൻ്റെ കുടുംബത്തോട് തൻ്റെ ഗ്രാമത്തോട് ഒക്കെ സമ്യക്കായി ഉപാസിച്ച് സമ്യക്കായി സ്ഥിതി ചെയ്യുമ്പോൾ ആത്മസംസ്ഥം, അപ്പോൾ മാത്രമാണ് ശാന്തി വരുന്നത്. അപ്പോൾ ആത്മസംസ്ഥം എന്നാൽ ആത്മാവിൽ തന്നെ സമ്യക്കായ സ്ഥിതിയാണ്. അതുതന്നെയാണ് ആരോഗ്യം, സ്വാസ്ഥ്യം, സ്വത്തിൽ സ്ഥിതി, തന്നിൽ തന്നെ സ്ഥിതി ചെയ്യുക, അറിവുകൊണ്ട് അന്യരിൽ, അന്യവിഷയങ്ങളിൽ, അന്യകാലങ്ങളിൽ, അന്യദേശങ്ങളിൽ സ്ഥിതി ചെയ്ത് അവയോടൊക്കെ മല്ലടിച്ച് ഏതൊക്കെയോ നേട്ടം കൊയ്യാനോടുന്ന മാനവൻ്റെ അസമ്യക്കായ ജീവിതമാണ് ഇന്ന് നാം കാണുന്നത്. അതാണ് മാതൃകാപരം, അതാണിന്ന് നമുക്കെല്ലാം മുമ്പിലുള്ളത്. അതിൻ്റെ കോലാഹലങ്ങൾ എത്ര ആയുധങ്ങൾ, എത്ര ഗവേഷണങ്ങൾ. നാം പുരോഗതിയെ കാണുന്നത് അസമ്യക്കാകുന്നതിനുള്ള ശാസ്ത്രസാങ്കേതിക വിദ്യകളുടെ മുന്നേറ്റത്തിലാണ്. എത്രത്തോളം ഇനിയും ഉണ്ടാക്കിയാലാണ്, ഇനി എത്ര ശാസ്ത്രകാരന്മാർ ജനിച്ചു മരിച്ചാലാണ് ഈ പരമ്പരയ്ക്കൊന്ന് ശാന്തമാകാൻ കഴിയും. മറിച്ച് ഈ ഭൗതികമായ പുരോഗതിയെന്ന് എണ്ണുന്ന ഓരോ നിമിഷത്തിലും അസമ്യക്കാകുന്ന മനസ്സിനെ ആ വിഷയവികാരങ്ങളിൽ നിന്നെല്ലാം പിൻവലിച്ച് സമ്യക്കായി തന്നിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ആ ഒരവസ്ഥ, ഇപ്പം രണ്ടു പക്ഷത്തിലും ആത്മാകാരകാരിത എന്നർത്ഥം. നിർവിഷയമായ മനസ്സ് ആത്മാകാരകാരിതയിലാണ്, ശൂന്യമല്ല. ശൂന്യമെന്ന പോലെ അനുഭവിക്കാത്തവന് തോന്നുന്നതാണ്. അനുഭവിക്കാത്തവൻ അനുഭവങ്ങൾ മറ്റുള്ളവർക്കുണ്ടായതിനെ സങ്കൽപ്പിച്ചെഴുതുമ്പോഴാണ് ശൂന്യമെന്ന് പറഞ്ഞു പോകുന്നത്. അനുഭവിച്ചവർ ലോകത്തെമ്പാടും ഒരേ ഭാഷയിൽ ഇതെഴുതി വച്ചിട്ടുണ്ട്. ഈ പ്രമാണചിന്തനം കൊണ്ട് അവസാനം ഒരാകാരവുമില്ലെന്ന് സ്പഷ്ടമാണ്. ഇതിലേറ്റവും അടുത്തുള്ളത് തത്ര ഏക അവയവം ധ്യായേത് എന്നത് തന്നെയാണ്. അതുകൊണ്ട് സ്പഷ്ടമായ ദേവചിന്തനം ആവശ്യമാണ്. അവസാനം അതിനെയും ഈശാവാസ്യത്തിൽ, അതായത് അഖണ്ഡാകാര വൃത്തിയിൽ സമാപ്തമാക്കണം. അഖണ്ഡാകാര വൃത്തി തന്നെ ഈശാവാസ്യം, അതായത് ഏകാവയവത്തെയും വിട്ട് ആത്മചൈതന്യ വിഷയമാക്കണം. ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ഈശ്വരനാൽ, അതായത് ശുദ്ധ ചൈതന്യരൂപി സർവാധിഷ്ഠാന ബ്രഹ്മത്താൽ ഇതങ്കാരാസ്പദമായ ചൈതന്യരൂപി സർവാധിഷ്ഠാന ബ്രഹ്മത്താൽ ഇതംകാരാസ്പദമായ സർവദൃശ്യപ്രപഞ്ചവും ആച്ഛാദിതമാക്കണം. പ്രക്രിയതാണ് ഈശ്വരനെക്കൊണ്ട് എന്ന് പറഞ്ഞാൽ ശുദ്ധ ചൈതന്യരൂപിയായ സർവാധിഷ്ഠാന ബ്രഹ്മം കൊണ്ട് ഇതംകാരാസ്പദമായ ഇതം വൃത്തിരൂപമായ സർവദൃശ്യപ്രപഞ്ചത്തെ ാണ് മൂടുന്നത്. സർവദൃശ്യ പ്രപഞ്ചത്തെയും മൂടണമെന്ന് പറയുന്ന ഈശാവാസ്യത്തിൻ്റെ ആദിമന്ത്രം, ശ്രുതിമാതാവിൻ്റെ ആദിവാക്ക്, അതിനു മുമ്പിൽ
ഭക്തിപ്രസയപൂർവം പ്രണമിച്ച് ഈ ഭാഗം നമുക്കിവിടെ ഉപസമർപ്പിക്കാം.